വെൽക്കം ബാക്ക്. എല്ലാവർക്കും മറ്റൊരു റെസിപ്പി വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരം. ഇത് സമൂസയാണ്, പക്ഷെ നോർമൽ സമൂസയല്ല. വെറും 2 ഇൻഗ്രീഡിയൻറ്റ് മാത്രം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ സമൂസ ഉണ്ടാക്കാൻ നമ്മൾ എടുക്കുന്ന ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് സമൂസ ഷീറ്റ് തന്നെയാണ്. സമൂസ ഷീറ്റ് നമ്മൾ മീഡിയം സൈസ് സമൂസ ഷീറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് നോക്കേണ്ട കാരണമുണ്ട്. കാരണം നമ്മളിവിടെ ഫില്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ചിക്കൻ ബർഗർ പാറ്റീസ് ആണ്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മളിതിന് ഫില്ലിങ് റെഡിയാക്കുന്നത്. ഇവിടെ 2 ബർഗർ പാറ്റീസാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ സമൂസ ഷീറ്റിൻ്റെ സൈസിനനുസരിച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ 2 ബർഗർ പാറ്റീസിന് ഒരു 12 എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. വളരെ ഈസിയാണ്. സമൂസ ഉണ്ടാക്കാൻ ഫില്ലിങ് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സവോള കട്ട് ചെയ്യേണ്ട, മസാല ഉണ്ടാക്കണ്ട. കുട്ടികൾ ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫ്രൈ ചെയ്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണത്. സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു സമൂസ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഈസിയല്ലേ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബർഗർ പാറ്റീസിൻ്റെ പീസസ് ഒക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമൂസ വെറും 2 ഇൻഗ്രീഡിയൻസിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സമൂസ ഷീറ്റും അതേപോലെ ബർഗർ പാറ്റീസും മാത്രമായിട്ട്. അതല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വീണ്ടും വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. സമൂസ ഷീറ്റ് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബർഗർ പാറ്റീസ് ഇതിൽ ഫില്ല് ആവുന്നുണ്ടോ നോക്കണം. പിന്നെ ഞാനിവിടെ ചെഡർ ചീസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യേണ്ട. ചീസിൻ്റെ ഒരു ആവശ്യമില്ല. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ നമ്മൾ സമൂസ ഷീറ്റ് സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് മൈദ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് സീൽ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കി എല്ലാ സമൂസയും ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത സെയിം ഓയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, വളരെ എളുപ്പമാണ്. ഇത്രയേ ഉള്ളൂ പണി. നമ്മളെ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പം ടേസ്റ്റിൻ്റെ കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ബർഗർ പാറ്റീസ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയ സമൂസ തീർച്ചയായിട്ടും നല്ല ടേസ്റ്റി തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഹരിബറിയിലൊക്കെ നിങ്ങൾക്കൊരു സ്നാക്ക് ഉണ്ടാക്കണം തോന്നുകയാണെങ്കിൽ ഇങ്ങനെയൊരു സ്നാക്ക് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാം. So see you next video. Till then, take care and bye bye.